ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് വെജിറ്റബിൾ കുറച്ച് ദിവസം എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ളതാണ്. ഞാൻ 5-6 ബോട്ടിലെടുത്തു. ഇത് കണക്കുള്ള ബോട്ടിൽസിനകത്ത് വെജിറ്റബിൾ സെപ്പറേറ്റ് ചെയ്ത് വെണ്ടയ്ക്ക ഇതിലൊന്ന്, ഇതിൽ മുളക്, കായൊക്കെ ഉണ്ട്, കറിക്ക, പിന്നെ പടവലങ്ങ, മത്തങ്ങ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതിൽ അങ്ങനെ ഇത് ബോട്ടിൽ ഒത്തിരി ഉണ്ടെങ്കിൽ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് ഇത് കണക്ക് അടപ്പ് വെച്ച് അടയ്ക്കണം. വെള്ളത്തിൻ്റെ നനവ് പാടില്ല, നനവുണ്ടെങ്കിൽ പൂത്തു പോകും. അപ്പോൾ നനവില്ലാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് വെച്ച് അടച്ചു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തേക്ക് കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. റജി മാത്യു പോണ്ടറെ സോങ്സും കേൾക്കാൻ ശ്രമിക്കുക.